ഈ രാഷ്ട്രീയ കേരളം കാത്തിരുന്ന ഒരു പ്രതികരണമാണ് കഴിഞ്ഞ ദിവസം കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം എ കെ ആന്റണിയിൽ നിന്നുണ്ടായത്. അദ്ദേഹത്തിന്റെ മകൻ അനിൽ ആന്റണി പത്തനംതിട്ടയിലെ ബി ജെ പി സ്ഥാനാർത്ഥിയാണ്. നേരത്തെ കോൺഗ്രസ് ആയിരുന്നു, അച്ഛൻ്റെ പാത പിന്തുടർന്ന് കോൺഗ്രസിൽ പ്രവർത്തിക്കുകയാണ്. പെട്ടെന്ന് അദ്ദേഹം ബി ജെ പിയിൽ ഒരു വലിയ പ്രതീക്ഷ കാണുന്നു. അത് രാജ്യത്തിൻ്റെ പ്രതീക്ഷയാണോ അദ്ദേഹത്തിൻ്റെ പ്രതീക്ഷയാണോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. അങ്ങനെ അദ്ദേഹം പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയാവുന്നു. അവിടെ എ കെ ആന്റണി പ്രചാരണത്തിന് പോകുമോ, പോയാൽ എന്തു പറയും, ഇതൊരു സസ്പെൻസ് ആയിരുന്നു. കേരളത്തിൻ്റെ മുമ്പിൽ ഉണ്ടായിരുന്ന ഒരു സസ്പെൻസ്. പലരും ആന്റണിയെ സംശയത്തിൻ്റെ നടുവിൽ നിർത്തുകയും ചെയ്തു. അപ്പോഴാണ് കെ പി സി സി ഒരു മുഖാമുഖ പരമ്പര സംഘടിപ്പിച്ചത്. അതിലാദ്യത്തെ ആളായിട്ട് ശ്രീ എ കെ ആന്റണി പങ്കെടുക്കുന്നു. വളരെ കൃത്യമായിട്ട് അദ്ദേഹത്തിൻ്റെ നിലപാട് വ്യക്തമാക്കുന്നു. അതായത് അനിൽ ആന്റണി തോൽക്കണം, തോൽക്കണം, തോൽക്കും. ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രതികരണം. അതുമാത്രമല്ല, അദ്ദേഹം പറഞ്ഞത് കേരളത്തിലെ 20 മണ്ഡലങ്ങളിലും ബി ജെ പി മൂന്നാമതായി പോകുന്നതാണ്. അങ്ങനെ വന്നാൽ പത്തനംതിട്ടയിൽ അനിൽ ആന്റണി മൂന്നാമതെത്തുമെന്നാണ് എ കെ ആന്റണിയുടെ വിലയിരുത്തൽ. കോൺഗ്രസ് നേതാക്കളൊക്കെ ആന്റണിയെ പ്രസിഡന്റ് എന്നാണ് വിളിക്കുക. കാരണം 32-ാമത്തെ വയസ്സിൽ കെ പി സി സി പ്രസിഡന്റ് ആയ ആളാണ്. പിന്നീട് അദ്ദേഹം മറ്റു പല പദവികളിൽ എത്തി. ഐ സി സി ജനറൽ സെക്രട്ടറിയായി, കേന്ദ്രമന്ത്രിയായി, ദീർഘകാലം പ്രവർത്തക സമിതി അംഗമായിരുന്നു. പക്ഷെ ഇപ്പോഴും കേരളത്തിലെ പാർട്ടി പ്രവർത്തകരും നേതാക്കളും പ്രസിഡന്റ് എന്നാണ് വിളിക്കുക. ഞങ്ങളും ഇങ്ങനെ ഒരു മാധ്യമ പ്രവർത്തകനും രാഷ്ട്രീയ നേതാവും എന്ന നിലയിലുള്ള ഒരു സൗഹൃദത്തിലെ പ്രസിഡന്റ് എന്നാണ് വിളിക്കുക. കഴിഞ്ഞ ദിവസം പ്രസിഡന്റിനെ കണ്ടിരുന്നു. മറ്റൊരാവശ്യത്തിന് കെ പി സി സി ഓഫീസിൽ പോയപ്പോൾ അദ്ദേഹത്തെ കണ്ടു. സത്യം പറഞ്ഞാൽ അദ്ദേഹം ആരോഗ്യപരമായിട്ട് അല്പം ബുദ്ധിമുട്ടിലാണ്. നടക്കാൻ നല്ല പ്രയാസമുണ്ട്. ഉയരം കുറഞ്ഞ കസേരയിൽ ഇരുന്നാൽ പിന്നെ എഴുന്നേൽക്കാൻ പ്രയാസമുണ്ട്. പക്ഷെ അദ്ദേഹത്തിൻ്റെ ചിന്തയ്ക്കോ ബുദ്ധിക്കോ അല്ലെങ്കിൽ സംസാരത്തിനോ യാതൊരു മാറ്റവും വന്നിട്ടില്ല. അദ്ദേഹം അതുകൊണ്ടാണ് പത്തനംതിട്ടയിൽ പോവാത്തത്. പത്തനംതിട്ടയിൽ നിന്ന് മാത്രമല്ല, അദ്ദേഹം തിരുവനന്തപുരത്ത് പോലും പുറത്ത് ഏതെങ്കിലും ചടങ്ങുകളിൽ പോകാൻ തയ്യാറാവുന്നില്ല. കാരണം നടക്കാനുള്ള ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇപ്പോൾ ഈ പത്രസമ്മേളനത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രതികരണം ഉണ്ടായത്. അതൊരു പക്ഷേ പത്തനംതിട്ടയിൽ ഒരു 1000 പൊതുയോഗങ്ങളിൽ സംസാരിക്കുന്നതിനേക്കാൾ ആന്റോ ആന്റണിക്ക് വേണ്ടി ഒരു ആഴ്ച തുടർച്ചയായി പ്രചാരണം നടത്തുന്നതിനേക്കാൾ എഫക്റ്റീവ് ആയിരുന്നു അദ്ദേഹത്തിൻ്റെ ഇന്നലത്തെ പത്രസമ്മേളനം. അദ്ദേഹം പറഞ്ഞത് തോൽക്കണം, അനിൽ ആന്റണി തോൽക്കണം, അനിൽ ആന്റണി തോൽക്കും. അതാണ് അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറഞ്ഞത്. നമ്മളിവിടെ അന്തസ് പുലർത്തുന്ന ഒരു കോൺഗ്രസ്കാരനെയാണ് കണ്ടത്. ആജീവനാന്തം കോൺഗ്രസ്സുകാരനായിരുന്ന എ കെ ആന്റണി, അല്ലെങ്കിൽ ആജീവനാന്തം കോൺഗ്രസ് പോറ്റിയ എ കെ ആന്റണി, അദ്ദേഹത്തിൻ്റെ വാക്കുകളാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കേട്ടത്. അദ്ദേഹം പറഞ്ഞു, എൻ്റെ കൂറ കോൺഗ്രസിനോട് മാത്രമാണ്, എൻ്റെ മതം എന്ന് പറയുന്നത് കോൺഗ്രസ്സാണ്. അദ്ദേഹം പത്രസമ്മേളനം അവസാനിപ്പിച്ചത് വളരെ വികാരപരമായ വാക്കുകളോടെയാണ്. അദ്ദേഹം പറഞ്ഞു, എൻ്റെ രാഷ്ട്രീയ ജീവിതം ഏതാണ്ട് അവസാന ഘട്ടത്തിലെത്തി നിൽക്കുകയാണ്. അതുപോലെ അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെ ഒരു അവസാന ഘട്ടത്തിലാണ്. പക്ഷെ അവസാനം വരെ ഞാനൊരു കോൺഗ്രസ്സുകാരനായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം വാക്കുകൾ അവസാനിപ്പിച്ചത്. അദ്ദേഹം വളരെ വികാരഭരിതനായിരുന്നു. അതിൽ നിന്ന് അദ്ദേഹം അർത്ഥമാക്കുന്നത് കോൺഗ്രസ്സുകാരനായിരിക്കുന്നവൻ കോൺഗ്രസ്സുകാരനായി തന്നെ മരിക്കണം, അതാണ് അന്തസ് എന്ന് പറഞ്ഞു നിർത്തുകയാണ് എ കെ ആന്റണി ചെയ്തത്. അനിൽ ആന്റണി കഴിഞ്ഞ ദിവസം പത്തനംതിട്ടയിൽ കോൺഗ്രസ്സുകാരൊക്കെ പാകിസ്ഥാനിൽ പോകണം എന്നൊരു വിവാദ പ്രസ്താവന നടത്തുകയുണ്ടായി. അതേക്കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. പിന്നീട് വീണ്ടും ഒരു വീഡിയോ അനിൽ ആന്റണിയെ പറ്റി ചെയ്യേണ്ടി വരുമെന്ന് വിചാരിച്ചതല്ല. പക്ഷെ അതിനുള്ള ആളല്ല, അതിനുള്ള വെയിറ്റ് ഒന്നും അനിൽ ആന്റണിക്കില്ല. പക്ഷേ എ കെ ആന്റണിയുടെ പത്രസമ്മേളനത്തിന് അദ്ദേഹം നൽകിയ മറുപടി കേട്ടപ്പോൾ ചില കാര്യങ്ങൾ കൂടി നിങ്ങളുടെ മുമ്പിൽ പറയണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ അയൽവക്കത്തെ മാമൻ 1.5 രൂപയുടെ നാരങ്ങാ മിഠായി വാങ്ങിച്ചു തരുമ്പോൾ നമ്മൾ അതിയാനെ കയറി അച്ഛാ പൊന്നച്ച എന്നൊക്കെ വിളിക്കുന്നത് പോലെയായിപ്പോയി. ആന്റണിക്ക് സ്വന്തം അച്ഛന് മറുപടി പറഞ്ഞ അനിൽ ആന്റണിയെ കണ്ടപ്പോൾ അദ്ദേഹം പറയുന്നത് കോൺഗ്രസ് കാലഹരണപ്പെട്ട പാർട്ടിയാണ്, ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് എന്ന് പറയുന്നത് നരേന്ദ്രമോദിയാണ്, ഇന്ത്യയിലെ ഏറ്റവും മാസ് ലീഡർ നരേന്ദ്രമോദിയാണ്,
അത് മാത്രമല്ല അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹത്തിൻ്റെ അച്ഛൻ എ കെ ആന്റണി, കോൺഗ്രസ് നേതാവ്, ഒരു മിഥ്യാലോകത്തിലാണ് ജീവിക്കുന്നതെന്നാണ്. മിഥ്യാലോകത്തിൽ ജീവിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്തുവാ? യാഥാർത്ഥ്യ ബോധമില്ലാത്ത ഒരു ജീവിതം, അതാണല്ലോ അതിൻ്റെ അർത്ഥം. എനിക്ക് ശ്രീ ആന്റണിയോട് വ്യക്തിപരമായ എന്തെങ്കിലും കമ്മിറ്റ്മെൻ്റ് ഉള്ള ഒരാളല്ല, ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ, ഒരു രാഷ്ട്രീയ നേതാവ് എന്ന നിലയിൽ ദീർഘകാലമായ ബന്ധം, സൗഹൃദം, ഒരുതരം വാത്സല്യം, അതിനപ്പുറത്ത് എനിക്ക് അദ്ദേഹവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പക്ഷെ എനിക്ക് പോലും ആന്റണിയെപ്പോലൊരു നേതാവ് മിഥ്യാലോകത്തിലാണ് ജീവിക്കുന്നത് എന്ന് പറയാൻ ധൈര്യമില്ല. ആ ധൈര്യമാണ് അദ്ദേഹത്തിൻ്റെ മകൻ അനിൽ ആന്റണി ഇവിടെ കാണിച്ചിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞത് കോൺഗ്രസ് നേതാക്കളെല്ലാം കാലഹരണപ്പെട്ട ആളുകളാണെന്നാണ്. ആന്റണി അടക്കമുള്ള നേതാക്കൾ കാലഹരണപ്പെട്ട ആളുകളാണ്, നേതാക്കളാണ്. എങ്ങനെയാണ് സ്വന്തം പിതാവിനെ പറ്റി കാലഹരണപ്പെട്ട ആൾ എന്ന് പറയാൻ തോന്നുക? അദ്ദേഹം വീണ്ടും പറഞ്ഞു, അദ്ദേഹം ഇനി വീട്ടിലിരിക്കേണ്ട സമയമാണ്. 82-83 വയസ്സായി ആന്റണിക്ക്. അദ്ദേഹം ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ ചിന്തയ്ക്കോ അദ്ദേഹത്തിൻ്റെ ബുദ്ധിക്കോ യാതൊരു ക്ഷീണവും സംഭവിച്ചിട്ടില്ല. നടക്കാൻ അല്പം പ്രയാസമുണ്ട്. ഇപ്പോഴും കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗമാണ്. അദ്ദേഹം നാട്ടിലേക്ക് പോകുന്നതാണ്. 2 വർഷമായി തിരുവനന്തപുരത്താണ്. അതിനുശേഷം 1 തവണയോ മറ്റാണ് അദ്ദേഹം ഡൽഹിക്ക് പോയത്. അദ്ദേഹത്തിന് ശാരീരിക ആവശ്യകതകളുണ്ടെന്ന് കോൺഗ്രസ് നേതൃത്വത്തിന് അറിയാം. എന്നിട്ട് പോലും അദ്ദേഹത്തെ പ്രവർത്തക സമിതി അംഗമാക്കിയിരിക്കുക എന്തിനാണ്? അദ്ദേഹത്തിൻ്റെ ബുദ്ധി, അദ്ദേഹത്തിൻ്റെ പരിചയ സമ്പത്ത് പാർട്ടിക്ക് പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്. പാർട്ടി നേതൃത്വം അങ്ങനെയാണ് ആന്റണിയെ കണ്ടതെങ്കിൽ, അനിൽ ആന്റണി ആന്റണിയെ കാണുന്നത് ഇനി വീട്ടിലിരിക്കേണ്ട ആളാണെന്നാണ്. എന്നെ ഏറ്റവും ഞെട്ടിപ്പിച്ചത് ഇതൊന്നുമല്ല, ചന്ദ്രനെ നോക്കി കുരയ്ക്കുന്ന പട്ടികളുടെ കൂട്ടത്തിൽ. കോൺഗ്രസ് നേതാക്കളൊക്കെ അങ്ങനെ ചെയ്യുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം പുറത്തു വരുമ്പോൾ, മോഡി 3-ാമത് പ്രധാനമന്ത്രിയാവുമ്പോൾ, കോൺഗ്രസ് നേതാക്കൾ ചന്ദ്രനെ നോക്കി കുരയ്ക്കുന്ന പട്ടികളെ പോലെ ആയിരിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. സ്വാഭാവികമായും വർക്കിംഗ് കമ്മിറ്റിയിലെ ഏറ്റവും സീനിയർ അംഗമായ എ കെ ആന്റണിയും ആ കൂട്ടത്തിൽ ഉണ്ടാവുമല്ലോ. പത്തനംതിട്ടയിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയുടെ വാക്കുകളാണ് ഞാൻ മേലുദ്ധരിച്ചത്. ഇതാണ് ഒരു മകൻ അച്ഛനോട് കാണിക്കുന്ന പിതൃസ്നേഹം, അല്ലെങ്കിൽ ബഹുമാനം എന്ന് പറയുന്നത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, 1.5 രൂപയുടെ നാരങ്ങാ മിഠായി വാങ്ങിച്ചു തരുന്ന ആളിനെ അച്ഛാ എന്ന് വിളിക്കുന്ന ഒരു രീതി. എ കെ ആന്റണി എന്നും കടന്നാക്രമിച്ചിരുന്ന പാർട്ടിയാണ് ഈ ബി ജെ പി. ആ ബി ജെ പി ആണ് ഞാനീ പറഞ്ഞ 1.5 രൂപയുടെ നാരങ്ങാ മിഠായി കൊടുത്ത ആള്. അതിൻ്റെ പേരിൽ അവരോട് ചേർന്ന് നിന്ന് സ്വന്തം പാർട്ടിയെയും അല്ലെങ്കിൽ അച്ഛൻ്റെ പാർട്ടിയെയും അച്ഛനെയും പരിഹസിക്കുന്ന ആൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈ നാരങ്ങാ മിഠായി വാങ്ങിച്ചെന്നത് അവരുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയാണ്. സ്വന്തം പിതാവായ ആന്റണിയെ കൂടുതൽ ഇകഴ്ത്തി കാണിക്കാൻ വേണ്ടിയാണ് പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥിത്വം പോലെയുള്ള നാരങ്ങാ മിഠായി തന്നിരിക്കുന്നതെന്ന് ഓർമ്മിക്കാനും അല്ലെങ്കിൽ മനസ്സിലാക്കാനും അനിൽ ആന്റണിക്ക് കഴിയേണ്ടതായിരുന്നു. അച്ഛനിൽ നിന്ന് ധാരാളം പഠിച്ചിട്ടുണ്ടെന്നാണ് ഇന്നലത്തെ പ്രതികരണത്തിൽ അനിൽ ആന്റണി പറഞ്ഞത്. പക്ഷെ അദ്ദേഹം എന്തെങ്കിലും പഠിച്ചതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇന്നലെ അദ്ദേഹം നടത്തിയ ഒരു പ്രതികരണം പോലെ എ കെ ആന്റണി ഒരിക്കൽ പോലും മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമ്പോഴോ അല്ലെങ്കിൽ ഒരു പൊതുചടങ്ങിൽ സംസാരിക്കുമ്പോഴോ പറഞ്ഞിട്ടുണ്ടാവില്ല, യാതൊരു സംശയവുമില്ല. അദ്ദേഹം ഒരു പാഴ്വസ്തുവായിട്ടാണ് രാഹുൽ ഗാന്ധിയെ കാണുന്നത്. ഈ രാഹുൽ ഗാന്ധിയുടെ പിന്നാലെ എന്തെങ്കിലും പദവി കിട്ടും എന്നാഗ്രഹിച്ച് നടന്ന ആളാണ് അനിൽ ആന്റണി. അത് ലഭിക്കാതെ വന്നപ്പോഴാണ് കോൺഗ്രസ് ഒരു കാലഹരണപ്പെട്ട പാർട്ടിയായി പോയത്. കോൺഗ്രസിനെ രാജ്യദ്രോഹ പാർട്ടിയായിട്ടാണ് പറയുന്നത്. രാജ്യത്തിനെതിരെ നിൽക്കുന്ന ഒരു കക്ഷിയാണത്രേ കോൺഗ്രസ്. ഇന്ത്യയുടെ ചരിത്രം അദ്ദേഹം വായിക്കേണ്ടതായിരുന്നു, മനസ്സിലാക്കേണ്ടതായിരുന്നു. കാരണം കോൺഗ്രസും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം എന്താണ് എന്ന് അദ്ദേഹം അറിയേണ്ടതായിരുന്നു. ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിക്കൊടുത്ത പാർട്ടിയാണ്. 10,000-ക്കണക്കിന് കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയ ജീവബലിയുടെ ഫലമാണ് ഈ സ്വതന്ത്ര ഇന്ത്യ എന്ന് പറയുന്നത്. ആ പാർട്ടിയെക്കുറിച്ചാണ്, അതിന് പല ക്ഷീണങ്ങൾ സംഭവിച്ചിട്ടുണ്ടാവും, അതിന് ദൗർബല്യമുണ്ടായിട്ടുണ്ടാവും. പക്ഷേ ആ പാർട്ടിയുടെ പൈതൃകം എന്ത് എന്ന് മനസ്സിലാക്കാതാണ് ഒരു രാജ്യദ്രോഹ പാർട്ടി എന്നൊക്കെ അനിൽ ആന്റണി കോൺഗ്രസിനെ വിശേഷിപ്പിക്കുന്നത്.
അനിലാന്റണിക്ക് അദ്ദേഹത്തിൻ്റെ അച്ഛനെ ബഹുമാനമില്ലാത്തതിൻ്റെ ഒരു കാരണം ആൻ്റോ ആൻ്റണി എന്ന് പറയുന്ന രാജ്യത്തെ ചതിച്ച, ഇന്ത്യൻ സേനയെ അവഹേളിച്ച, രാജ്യദ്രോഹപരമായി സംസാരിച്ച ഒരാളിനെ അനുകൂലിക്കുന്നതുകൊണ്ടാണ്, അദ്ദേഹം വിജയിക്കും അല്ലെങ്കിൽ വിജയിക്കണം എന്ന് പറഞ്ഞതുകൊണ്ടാണ്. പുൽവാമ സംബന്ധിച്ച് ആൻ്റോ ആൻ്റണി എന്തോ പറഞ്ഞതിനെ കുറിച്ചാണ് അനിലിൻ്റെ പരാമർശം. അക്കൂട്ടത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഒരു പ്രത്യേക സമുദായത്തെ, അതായത് മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കാൻ വേണ്ടിയാണ് പുൽവാമയിൽ സൈന്യത്തെ അവഹേളിച്ച് അല്ലെങ്കിൽ പാകിസ്ഥാന് അനുകൂലമായി സംസാരിച്ചതെന്നാണ്. അനിൽ ആന്റണി മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, പത്തനംതിട്ടയിലെ മുസ്ലിങ്ങൾ അല്ലെങ്കിൽ കേരളത്തിലെ മുസ്ലിങ്ങൾ പാകിസ്ഥാനെ അനുകൂലിച്ച് സംസാരിച്ചതുകൊണ്ട് വോട്ട് ചെയ്യുന്നവരല്ല. അവർ നല്ല ഒന്നാം തരം കറതീർന്ന രാജ്യസ്നേഹികളാണ്. അവരെയാണ് നിങ്ങൾ ഈ ആൻ്റോ ആൻ്റണിയെ വിമർശിക്കുന്നത് വഴി സംശയത്തിൻ്റെ മുൾമുനയിൽ നിർത്തുന്നത് എന്ന് യാതൊരു കാരണവശാലും മറക്കരുത്. അതുപോലെയാണ് താങ്കൾ താങ്കളുടെ പിതാവിനെ പറ്റി പറഞ്ഞ കാര്യങ്ങൾ, അതായത് വീട്ടിലിരിക്കേണ്ട ആളായിരുന്നു, മിഥ്യാ ലോകത്തിലാണ് ഇപ്പോൾ ജീവിക്കുന്നത്, അല്ലെങ്കിൽ ചന്ദ്രനെ നോക്കി കുരയ്ക്കുന്ന നായ്ക്കളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ് എന്നൊക്കെ താങ്കൾ പറഞ്ഞു വയ്ക്കുമ്പോൾ, ഇത് ഡൽഹിയൊന്നും അല്ല അനിലെ, ഇത് പത്തനംതിട്ടയാണ്. ഞാനും പത്തനംതിട്ട മണ്ഡലത്തിൽ നിന്നുള്ള ഒരാളാണ്, സാധാരണ മനുഷ്യന്മാരാണ് അവരെ ഉള്ളത്. ഞങ്ങളൊക്കെ പിതാവിനെ പറ്റി, അച്ഛനെ പറ്റി, അമ്മയെപ്പറ്റി വളരെ ബഹുമാനത്തോടു കൂടി മാത്രം സംസാരിക്കുന്ന ആളുകളാണ്. ഇത് ഡൽഹി സംസ്കാരമല്ല, ഇത് നമ്മുടെ കേരളത്തിൻ്റെ സംസ്കാരം, പത്തനംതിട്ടയുടെ സംസ്കാരം വളരെ വ്യത്യസ്തമാണ്. അവിടെ നിങ്ങൾ താങ്കളുടെ പിതാവിനെ കേരളത്തിലെ കോൺഗ്രസ്സുകാർ മാത്രമല്ല, അല്ലെ ഇന്ത്യയിലെ കോൺഗ്രസ്സുകാർ മാത്രമല്ല, ഏറ്റവും ഹോണസ്റ്റായിട്ടുള്ളൊരു രാഷ്ട്രീയ പ്രവർത്തകനായിട്ട് ഇന്ത്യ മുഴുവൻ കാണുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരാളാണ് എ കെ ആന്റണി. അദ്ദേഹത്തെക്കുറിച്ചാണ് അദ്ദേഹം മിഥ്യാലോകത്തിൽ ജീവിക്കുന്നു അല്ലെങ്കിൽ കാലഹരണപ്പെട്ട ആൾ എന്നൊക്കെ താങ്കൾ പറയുന്നത്. വേണ്ടിയിരുന്നില്ല, അല്പം കടന്നുപോയി എന്ന് പറയാതെ ഇരിക്കാൻ സാധിക്കില്ല. ഈ പുൽവാമയെ പറ്റിയായി ആൻ്റോ ആന്റണി പറഞ്ഞതിനെ കുറിച്ച് ഓർക്കുമ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ സത്യപാൽ മാലിക്കിനെ നമുക്ക് വിസ്മരിക്കാൻ കഴിയില്ല. അദ്ദേഹം ജമ്മു കാശ്മീരിൻ്റെ ഗവർണറായിരുന്നു. അദ്ദേഹത്തിന് ഈ ജമ്മു കാശ്മീരുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അവിടെ നടക്കുന്ന ആർമി ഓപ്പറേഷനുമായി ബന്ധപ്പെട്ടൊക്കെ എല്ലാ വിശദ വിവരങ്ങളും കിട്ടുന്ന ആളായിരുന്നു. അദ്ദേഹമാണ് ഈ പുൽവാമയെ പറ്റി സംശയം പ്രകടിപ്പിച്ചത്. കൊല്ലപ്പെട്ട സി ആർ പി എഫ് കോൺവോയി അവരെ വിമാനത്തിൽ അയക്കണമെന്ന് സി ആർ പി എഫ് ആവശ്യപ്പെട്ടിട്ടും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അതിന് സമ്മതിച്ചില്ല എന്ന് പറഞ്ഞത് സത്യപാൽ മാലിക്കാണ്. അത് ശരിയാണെങ്കിൽ ആൻ്റോ ആന്റണിയേക്കാൾ വലിയ കുറ്റമാണല്ലോ സത്യപാൽ മാലിക്ക് ചെയ്തത്. എന്തുകൊണ്ട് സ്വന്തം ഗവർണറെ അധികാരസ്ഥാനത്തിരുന്നു കൊണ്ട് ഇത്തരത്തിലുള്ള അഭിപ്രായം പറഞ്ഞ ഒരാളിനെതിരെ ബി ജെ പി നടപടിയെടുത്തില്ല? അത് പത്തനംതിട്ട ജനങ്ങളോട് വിശദീകരിക്കേണ്ടതല്ലേ? താങ്കൾക്ക് യൂട്യൂബിൽ കരൺ താപ്പർ സത്യപാൽ മാലിക്കുമായി നടത്തിയ അഭിമുഖത്തിൻ്റെ വീഡിയോ ഉണ്ട്, അല്ലെങ്കിൽ വയർ എന്ന് പറയുന്ന ഓൺലൈൻ പത്രത്തിൻ്റെ പഴയ പേജുകൾ ഇന്റർനെറ്റിൽ തപ്പിയാൽ ഈ അഭിമുഖ സംഭാഷണത്തിൻ്റെ മുഴുവൻ പൂർണ്ണ രൂപമുണ്ട്. വായിച്ചു നോക്കുക, സമയം കിട്ടുമ്പോൾ വായിച്ചു നോക്കുക. എന്നിട്ട് വേണം താങ്കൾ ആൻ്റോ ആന്റണിയെ രാജ്യത്തെ ചതിക്കുകയോ വഞ്ചിക്കുകയും ചെയ്ത ആളുകളുടെ പട്ടികയിൽ പെടുത്തുന്നതിനെ പറ്റി ആലോചിക്കുകയെങ്കിലും ചെയ്യേണ്ടത്. അനിൽ ആന്റണി ബി ജെ പിയിൽ ചേർന്ന ദിവസം അദ്ദേഹത്തിൻ്റെ അനുജൻ അജിത് ആന്റണി ചാനലുകൾക്ക് നൽകിയ ഒരു ബൈറ്റ് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. ആവശ്യം കഴിയുമ്പോൾ കറിവേപ്പില പോലെ ബി ജെ പി കാർ ചേട്ടനെ വലിച്ചെറിയുമെന്ന്. നമുക്ക് കാത്തിരിക്കാം എന്താണ് അനിൽ ആന്റണിക്ക് കാലം കാത്തുവച്ചിരിക്കുന്നത് എന്ന്.